ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു അടിപൊളി സ്ലീവ് ഡിസൈൻ ആണ് കാണിക്കുന്നത്, ചുരിദാറിന് നൈറ്റിക്ക് പറ്റുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവ് ഞാൻ സാധാരണ രീതിയിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ട് രണ്ട് ഹാക്കായിരിക്കും കൂടിയിട്ടുള്ളത്. അതായത് സ്ലീവിനെ നമ്മൾ ഇതേപോലെ നടുകയും നടുവേ ഒന്ന് വെക്കുക. ഇനി നമുക്ക് രണ്ട് പീസ് തുണികളുകൂടി വേണം. ദേ അതിൻ്റെ നീളവും വീതിയും കാണിച്ചു തരാം ഞാൻ. 9 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയാണ് ഇതിനുള്ളത്. രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ നടുക്കെ ഒന്ന് മടക്കി എടുക്കുക. രണ്ട് മടക്കിയിട്ട് എല്ലാം ഇങ്ങനെ 4 പീസ് ഒരുമിച്ച് ഇതിങ്ങനെ വെച്ചു കൊടുക്കാം. ശേഷം നമുക്കൊരു 2 ഇഞ്ച് അടിയിൽ മാർക്ക് ചെയ്യാം. 5 ഇഞ്ച് മേലത്തേക്ക് വെച്ചിട്ട് ഇതേ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. ശേഷം നമുക്ക് മേളിൽ നിന്ന് താഴ്ത്തേക്ക് ഒരു വി നെക്ക് പോലെ നമ്മളത് ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. യുവോ വിയോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ശേഷം നമുക്കിത് ഞാനിവിടെ ഒരു കെറിവ് പോലെ കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഇതിനെ ഇതുപോലെ അങ്ങ് തുറന്ന് വെക്കുക. എന്നിട്ട് ആ ഒരു കുഞ്ഞു പീസിൽ അതെടുത്തിട്ട് ദേ നല്ല വശവും ചേർത്ത് വെക്കുക. എന്നിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ ആ ഒരു എ ഷേപ്പ് അടിച്ചു കൊടുക്കാം. രണ്ട് സ്ലീവിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. വെറൈറ്റിയാണ്, സിമ്പിളാണ് കേട്ടോ. ഇതേ കണ്ടല്ലോ, അതെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അത് നമുക്ക് ഇങ്ങനെ ചെയ്തു വരാം കേട്ടോ. അപ്പം ഞാൻ ഇതിപ്പോൾ തയ്ച്ച് കാണിച്ചു തരാം. നമുക്ക് അത് തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ശേഷം നമുക്ക് ചുറ്റുമൊന്ന് എന്ത് ചെയ്യാം, 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ, ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ആ ഒരു പീസിനെ നമുക്ക് നേരെ ഉള്ളിലോട്ടേക്ക് അങ്ങോട്ട് മറിച്ചിടാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അടിച്ചതിനെ തക്ക ചുറ്റും കട്ട് ചെയ്ത ശേഷം ആ ഒരു തുണ്ട് പീസ് തുണിഞ്ഞ് ഉള്ളിലോട്ടേക്ക് ആക്കുക. ഇതിങ്ങനെ ഉള്ളിലോട്ടാക്കിയ ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് നഖം വെച്ച് ഒന്ന് ഷാർപ്പ് ചെയ്ത് കൊടുത്താലും മതി. ശേഷം നമ്മളിത് ഇതുപോലെ ഇങ്ങനെ നമ്മളൊന്ന് ആക്കി കൊടുക്കുക. അത് കണ്ടല്ലോ, അതെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് 2 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, അതെ ഇതുപോലെ ഇങ്ങനെ 2 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തുണി വെച്ച് കൊടുക്കാനായിട്ട്, ഇത് ഇങ്ങനെ ഇങ്ങനത്തെ അതിനോട് മാച്ച് ചെയ്യുന്ന തുണിയാണ്, അതുകൊണ്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ എടുത്തത് ജസ്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റാക്കി ഒന്ന് മടക്കൊന്നും ചെയ്യരുത്, നമുക്ക് അതിൻ്റെ അളവുകൾ കറക്റ്റ് കിട്ടാനാണ്. അതെ ഇങ്ങനെ നമ്മൾ വെച്ച ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നോക്കിക്കാൻ അതിൻ്റെ ആ രീതിക്ക് അനുസരിച്ചിട്ട് വെച്ചിട്ട് ആ എ ഷേപ്പിൻ്റെ 3 സൈഡും, ആ എ ഷേപ്പിൽ അത് 3 സൈഡും ഒരു ഇഞ്ചെങ്കിലും ഗ്യാപ്പ് വരത്തക്ക രീതി, 1 ഇഞ്ച് എക്സ്ട്രാ വരത്തക്ക രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. വെക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ 2 പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം, 2 സ്ലീവിനും കൂടിയിട്ട്. നമ്മുടെ നൈറ്റിക്കൊക്കെ ഇതുപോലെ നല്ല ഡിസൈനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പം നൈറ്റിക്ക് ശരിക്കും ഭയങ്കര പണ്ടത്തെ പോലെയല്ല, നൈറ്റിക്കും ഭയങ്കര ഡിസൈനുള്ള നൈറ്റിക്ക്. പണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ഇല്ല, എല്ലാത്തിലും സിബ് ഉണ്ടാവും. പക്ഷേ ഇപ്പം അങ്ങനെ ഇല്ല നൈറ്റിക്ക്, അല്ലേ. അപ്പം നമുക്കിത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എന്ത് ചെയ്യാം, അതെ നേരെ നോക്കിക്കോളൂ. ദേ ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ദേ കണ്ടോ, ഇതിനെ കറക്റ്റ് എൻഡ് വശത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇനി ഒന്നുമില്ല, ആ ഒരു എ ഷേപ്പിലൊന്ന് അടിച്ചു കൊടുക്കുക. ആ വൈറ്റ് മെറ്റീരിയൽ അതെ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കില്ല, ഇത് ഒരു വെറൈറ്റി ആണ്, നൈറ്റി നെക്ക് ഡിസൈൻ സ്ലീവ് ഡിസൈനാണ്, അടിപൊളി സ്ലീവാണ്. നിങ്ങൾക്ക് സാധാരണ സ്ലീവിനെക്കാട്ടും എന്തുകൊണ്ടും നല്ല ഒരു ഭംഗി നമുക്കുണ്ടാവും ഈ ഒരു ഇതിലിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അതേ ഇതിനെങ്ങനെ വെച്ചിട്ട് ഇതേ ഇങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കണ്ട്. 2 സ്ലീവിലും ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. അടിച്ചെടുത്ത ശേഷം ഇനി അതിൻ്റെ അടി മടക്കി അടിച്ചിട്ടില്ലല്ലോ, അപ്പോൾ 1/4 ഇഞ്ച് 1/4 ഇഞ്ച് വെച്ച് മടക്കിയിട്ട് നമ്മളത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ 2 സ്ലീവും റെഡി ആയിട്ടുണ്ടാവും. ഇതേ കണ്ടല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരുപാട് ഓർഡറുകൾ നമുക്ക് കിട്ടും ഇങ്ങനെ ഭംഗിയുള്ള നൈറ്റൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ. എന്നും സാധാരണ പോലത്തെ നൈറ്റുകൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർഡറുകളൊന്നും കിട്ടില്ല. ഇത് കണ്ടല്ലോ, അതെ നോക്കിക്കേ. അപ്പോൾ ഇന്ന് തന്നെ അത് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ 2 സ്ലീവും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടോളൂ. നല്ല ഭംഗിയുള്ള സ്ലീവാണ് കാണാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. താങ്ക് യു.